ഹായ് ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത് ഗോഡോക്സിൻ്റെ തന്നെ ഒരു RGB ലൈറ്റ് ആയിട്ടുള്ള ഗോഡോക്സ് LC500R എന്ന് പറയുന്ന വേരിയൻറ്റിൻ്റെ ഒരു RGB ലൈറ്റാണ്. അതായത് നമുക്കത് മൾട്ടി കളറായിട്ട് ഏത് കളർ വേരിയൻറ്റിൽ വേണമെങ്കിലും ആ ലൈറ്റ് യൂസ് ചെയ്യാന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. മെയിനായിട്ട് നമ്മുടെ ഈ ഫോട്ടോഗ്രാഫേഴ്സ് അല്ലെങ്കിൽ വീഡിയോഗ്രാഫേഴ്സിൻ്റെ ബാക്ക്ഗ്രൗണ്ട് അതുപോലെ തന്നെ ഈ ആംബിയൻസ് ഒക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്ഫുൾ ആവുന്ന ഒരു ലൈറ്റാണ് ഗോഡോക്സിൻ്റെ LC500R എന്ന് പറയുന്നൊരു വേരിയൻറ്റ്. ഇതാണ് ഗോഡോക്സിൻ്റെ LC500R എന്ന് പറയുന്നൊരു വേരിയൻറ്റ്. അത്യാവശ്യം ഒരു നോർമൽ ആയിട്ടുള്ളൊരു സൈസ് വരുന്നുണ്ട്. ഒരു സ്റ്റിക്ക് ലൈറ്റ് ആണ്. സ്റ്റിക്ക് ലൈറ്റ് കൂടെ തന്നെ നമുക്കൊരു റിഫ്ലക്ടറൊക്കെ വരുന്നുണ്ട്. ഇവിടെയായിട്ട് എൻ്റെ ബ്രാൻഡ് നെയിം കൊടുത്തിട്ടുണ്ട്. ഇതാണ് ലൈറ്റ് വരുന്നത്. ഇവിടെയായിട്ട് കൊടുത്തിട്ടുണ്ട് RGB ലൈറ്റ്. ഇതിൻ്റെ കോമൺ സ്പെക്ക് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ 23 വാട്ട്സ് ആണ് ഇതിൽ വരുന്നത്. പിന്നെ CRI 96ഉം അതുപോലെ തന്നെ 98 TLCയും വരുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് പറയുന്നത് സ്പെഷ്യൽ എഫക്ട്സ്. ഇതിലൊരു 14 സ്പെഷ്യൽ എഫക്ട്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബോക്സിൽ എന്തൊക്കെ വരുമെന്നുള്ളത് നമുക്ക് നോക്കാം. പ്രീമിയം ക്വാളിറ്റി ആയിട്ടുള്ളൊരു ബാഗ് ഇതിൽ വരുന്നുണ്ട്. ഇത് കൊള്ളാം കേട്ടോ, നൈസ് ബാഗാണ്. ഒരു നല്ലൊരു പ്രീമിയം ക്വാളിറ്റി ബാഗാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഈ ബാഗിലാണ് നമ്മുടെ ലൈറ്റ് വരുന്നത്. യെസ്, ആസ് യൂഷ്വൽ ഒരു യൂസർ മാനുവൽ, ചാർജർ, പിന്നെ ഇതാണ് ലൈറ്റ്. റിമോട്ട് ഇതിലില്ല. ഇതിൻ്റെ 2 വേരിയൻറ്റ് വരുന്നുണ്ട്. റിമോട്ട് വിത്ത് റിമോട്ട് വരുമ്പോഴേക്കും ഒരു 1500 എക്സ്ട്രാ നമുക്ക് പേ ചെയ്യേണ്ടി വരും. ഇതിൽ റിമോട്ട് ഇല്ല നമുക്ക്. ഹൈ ക്വാളിറ്റി ഉള്ള ഒരു ലൈറ്റാണ് ഇത് വരുന്നത്. ഇതിൽ ഹൈ ക്വാളിറ്റി പ്ലാസ്റ്റിക് ആണ്. അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റി വരുന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇതിലൊരു റിഫ്ലക്ടർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ലൈറ്റ് ഏത് ഡയറക്ഷനിൽ വേണമെന്നുണ്ടെങ്കിലും ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു റിഫ്ലക്ടർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ 2 സൈഡുണ്ട്. ഇവിടെ ഫ്രണ്ടിൽ RGB, അതായത് മൾട്ടി കളർ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതും, ഇവിടെ ആയിട്ട് നോർമൽ നമ്മുടെ LED പാനൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മുടെ ബ്രൈറ്റ് ലൈറ്റും വാം ലൈറ്റും, അതായത് വാം ആൻഡ് കൂള് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഒരു ഡിസൈനും സൈസും നമുക്ക് ഇതിൽ വരുന്നുള്ളൂ. ഇതിൽ ചാനൽസ് വരുന്നുണ്ട് കേട്ടോ. അത് ലെഫ്റ്റ് സൈഡിലായിട്ട് ചാനൽസ് കൊടുത്തിട്ടുണ്ട്. 32 ചാനൽസ് വരെ യൂസ് ചെയ്യാം. ഗ്രൂപ്പ്സ് ABCDEF വരെ അത്രയും ഗ്രൂപ്പ്സ് ഇതിൽ ആഡ് ചെയ്യാം. പിന്നെ അതുപോലെ ഇത് റിമോട്ട്ലി യൂസ് ചെയ്യാൻ പറ്റും. കണക്ടിവിറ്റി, വയർലെസ് കണക്ടിവിറ്റി ഓണാക്കാനും ഓഫാക്കാനുള്ളൊരു ഓപ്ഷൻ ഇതിലുണ്ട്. പിന്നെ ഐഡീസ് മാക്സിമം എത്രയാണ് 99 IDs ഇതിൽ യൂസ് ചെയ്യാം. ഇവിടെ ആയിട്ടാണ് ഇതിന്റെ മെനൂസ് ബട്ടൺസ് കൊടുത്തിരിക്കുന്നത്. പിന്നെ മേലിലായിട്ട് ചെറിയൊരു LCD പാനൽ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ബ്രൈറ്റും ഹ്യൂ സാച്ചുറേഷന്റെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു LCD പാനൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ 2 സൈഡിലും നമുക്ക് സ്ക്രൂ മൗണ്ട് ഉണ്ട്. ഇവിടെയും ഉണ്ട്. ഈ സൈഡിൽ സ്ക്രൂ മൗണ്ട് ഉണ്ട്. നമുക്കിത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 2 ഓപ്ഷൻ ഇവിടെ താഴത്തും 2 സൈഡിലും കൊടുത്തിട്ടുണ്ട്. റിഫ്ലക്ടർ നമുക്ക് തിരിച്ചു മറിച്ച് വിടാം. അതിന് ചെയ്യേണ്ടത് ഇവിടെ നിന്ന് ഹോൾഡ് ചെയ്തിട്ട് ജസ്റ്റ് ഈ 2 തമ്പ് യൂസ് ചെയ്ത് ഇതിങ്ങനെ പൊക്കിയാൽ മതി. ആണോ ലൈറ്റ്. ഇതിൻ്റെ റിഫ്ലക്ടർ. അതായത് നമ്മളിപ്പോൾ ഇതിൽ 2 സൈഡിൽ ലൈറ്റ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതിൽ ഏത് സൈഡിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ റിഫ്ലക്ടർ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ലൈറ്റിനെ ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് കൊടുത്തിരിക്കുന്നത്. ഓൺ ചെയ്യാനായിട്ട് ഇവിടെ മെയിലിലായിട്ട് റൊട്ടേറ്റിംഗ് വീലിൽ തന്നെ മെയിലിലായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചാൽ മതി. സൂപ്പർ. അത്യാവശ്യം നല്ല ബ്രൈറ്റ് വരുന്നുണ്ട്. ബ്രൈറ്റ് ലൈറ്റ് നമുക്ക് സ്വിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴത്ത് ഈ മോഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ കാണാൻ പറ്റും. ഇവിടെ മോഡുണ്ട്. ആ മോഡിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ സൈഡിൽ ബ്രൈറ്റ് ലൈറ്റ് ആയി. അത്യാവശ്യം നല്ല ബ്രൈറ്റ് ഉണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ കാണാൻ പറ്റും കേട്ടോ. നമുക്ക് ഇത് തന്നെ ലൈറ്റിൻ്റെ ഇൻറ്റൻസിറ്റി കൂട്ടാനും കുറയ്ക്കാനുമായിട്ട് ഇവിടെ ഒരു ഡിം എന്ന് പറഞ്ഞൊരു റൈറ്റ് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ആ ഡിമ്മിൽ ഇങ്ങനെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും ഇവിടെ ഒരു കോളത്തിൽ അതിൻ്റെ ബ്രൈറ്റ്നെസ് വരും 100. നമുക്ക് 100ൽ നിന്ന് കുറച്ച് എത്ര %? 2% ആയി. പിന്നെ കൂട്ടണമെന്നുണ്ടെങ്കിൽ ഈ റൊട്ടേറ്റിംഗ് വീലാണ്. ഈ റൊട്ടേറ്റിംഗ് വീലിൽ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കറക്കി കൊടുത്താൽ അത് ഹൈ ആവും. ഇപ്പോൾ ഒരു 25 ഇടാം. 25% മതി. സോ ഇതാണ് ഇതിൻ്റെ ബ്രൈറ്റ് ലൈറ്റ് വരുന്നത്. ഇവിടെയായിട്ട് ഡിസ്പ്ലേയിൽ കാണുന്നത് കെൽവിൻ കാണിച്ചിട്ടുണ്ട്. ഇവിടെ ഈ റൊട്ടേറ്റിംഗ് ബസ്സിൽ കൂട്ടുകയും കുറയ്ക്കുകയും അനുസരിച്ചിട്ട് ഇത് വാമും കൂളും ആവും. കെൽവിൻ വരുന്നത് 2500 കെൽവിനാണ്. മാക്സിമം കെൽവിൻ നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബ്രൈറ്റ് ലൈറ്റിലെ ഇവിടെ വരുന്നത്. വീണ്ടും സ്വിച്ച് ചെയ്യാം. ഇവിടെ ഇപ്പോൾ കാണുന്നതെന്ന് വെച്ചാൽ Hഉം Sഉം ഉണ്ട്. അതായത് ഹ്യൂ ആൻഡ് സാച്ചുറേഷൻ. നമുക്കിതിൻ്റെ കളേഴ്സ് മാറ്റണമെന്നുണ്ടെങ്കിൽ
ഈ ഹ്യൂവിൽ കൊണ്ടുവെക്കുക. അതിൽ ഈ ഫങ്ഷൻ ബട്ടൺ ഇങ്ങനെ ക്ലിക്ക് ചെയ്യുന്നതനുസരിച്ച് ഹ്യൂയും സാച്ചുറേഷനും സ്വിച്ച് ആവും, അങ്ങോട്ട് മാറി മാറി സ്വിച്ച് ആവും. അതിന് ശേഷം നമുക്ക് റൊട്ടേറ്റിംഗ് വെസൽസ് അനുസരിച്ച് വെച്ചിട്ട് അത് ഹ്യൂ മാറ്റാം. ഇതിൻ്റെ ഈ ബ്രൈറ്റ് കൂട്ടണമെന്നുണ്ടെങ്കിൽ ഈ റൈറ്റ് സൈഡിലേക്ക് ഡിം എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതായത് റൊട്ടേറ്റിംഗ് വീലിൻ്റെ റൈറ്റ് സൈഡായിട്ട് ജസ്റ്റ് ഇത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴേക്കും ഇവിടെ ഈ ഒരു കോളത്തിൽ ബ്രൈറ്റ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇപ്പോൾ ഫുൾ ബ്രൈറ്റാണ്, 100% കിടക്കുവാണ് ലൈറ്റ്. ഇപ്പോൾ 100% ആണ്. നമുക്ക് ഇനി തിരിച്ച് ഇതിൻ്റെ കളേഴ്സ് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഹ്യൂവിൽ എച്ചിൽ ഫങ്ഷൻ ജസ്റ്റ് നിൽക്കുക. അപ്പോൾ എച്ചിലേക്ക് സ്വിച്ച് ആവും. എന്നിട്ട് ഇതിങ്ങനെ മാറ്റി കൊടുക്കണം. അപ്പോൾ വീണ്ടും കളർ ചേഞ്ചായി, ഇപ്പോൾ വേറെ കളറായി, അങ്ങനെ മാറിക്കൊണ്ടിരിക്കും. സംഭവം നൈസാണ്. നമുക്ക് ഈ പറയുന്ന ബാക്ക്ഗ്രൗണ്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി വരുന്ന വീഡിയോസൊക്കെ നമുക്കിതിങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ ഇതിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ വെച്ചുമ്പോഴത്തേക്കും നമുക്ക് ബാക്ക്ഗ്രൗണ്ട് കളേഴ്സ് നമുക്ക് ഇഷ്ടമുള്ള കളേഴ്സ് മാറ്റി ഇടാൻ പറ്റും. പ്രൊഫഷണൽ വീഡിയോ കണ്ടന്റ് ക്രിയേറ്റേഴ്സിൻ്റെ ഒക്കെ വീഡിയോസിൽ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ബാക്ക്ഗ്രൗണ്ടിൽ നല്ല രസമുള്ള ലൈറ്റ്സ് വെച്ചിട്ട് ബാക്ക്ഗ്രൗണ്ട് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ബാക്ക്ഗ്രൗണ്ടൊക്കെ നമുക്ക് ഇത് വെച്ച് ക്രിയേറ്റ് ചെയ്യാം. ഔട്ട് സൈഡ് പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഔട്ട് സൈഡ് ഷൂട്ട് ചെയ്യാൻ പറ്റും. കാരണം ഇതിൽ ഇൻബിൽറ്റ് ബാറ്ററി ഉള്ളതുകൊണ്ട് തന്നെ നമുക്കിത് ബാറ്ററി ചാർജ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഡിസ്പ്ലേയിൽ വരുന്ന ഓപ്ഷൻസ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ബാറ്ററി ഇൻഡിക്കേഷൻ കാണിക്കുന്നുണ്ട്, ബ്രൈറ്റ്നെസ് ഒരു ഇൻഫർമേഷൻ കാണിക്കുന്നുണ്ട്, HSI കാണുന്നുണ്ട്, അതുപോലെ തന്നെ ഹ്യൂ, അതിൻ്റെ ഹ്യൂ എത്രയാണ്, സാച്ചുറേഷൻ എത്രയാണെന്ന് നോക്കാം. ഇപ്പോൾ സാച്ചുറേഷൻ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ സാച്ചുറേഷൻ 100 കിടക്കുന്നത്. നമുക്ക് ഈ സാച്ചുറേഷൻ കുറച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ കണ്ടോ, ആ കളറിൽ ചേഞ്ച് വരുന്നതുണ്ടോ, അതാണ് സാച്ചുറേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഹ്യൂ വരുന്നതെന്ന് വെച്ചാൽ ഹ്യൂവിൻ്റെ ഈ ഇവിടെയുള്ള ഡിജിറ്റ് മാറുന്നതനുസരിച്ചിട്ട് ഇതിൽ കളേഴ്സ് മാറിക്കൊണ്ടിരിക്കും. നമുക്കിനി റിഫ്ലക്ടർ ഇട്ടിട്ട് യൂസ് ചെയ്യാം. അതായത് ഇതിൻ്റെ ഈ 2 സൈഡിലായിട്ട് ഇവിടെ 2 മാർക്കർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ 2 കട്ടിങ് ഉണ്ട് ഇതിൻ്റെ ഈ സൈഡിൽ. അപ്പോൾ അത് ആ പൊസിഷൻ കറക്റ്റായിട്ട് തന്നെ ഇതിൽ കയറണമെന്നുള്ളതാണ്. ഓക്കെ, ഇങ്ങനെ വെക്കുന്നു, മാർക്കർ വെക്കുന്നു. ഓക്കെ, സെറ്റ്. ഇനി ഇത് റിഫ്ലക്ടർ പതുക്കെ ഇങ്ങനെ തുറക്കുന്നതനുസരിച്ചിട്ട് ലൈറ്റ് ഇങ്ങനെ ഷാഡോസൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ബാക്ക്ഗ്രൗണ്ട് ഷാഡോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഷാഡോസൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇവിടെയായിട്ട് മൈക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മൾ ഈ പറയുന്ന സൗണ്ട് ഡിറ്റക്ട് ചെയ്തിട്ട് അതിനനുസരിച്ചിട്ട് ഇത് വർക്ക് ചെയ്യും. അത് നല്ലൊരു സംഭവം കേട്ടോ. ഇതിൽ 14 വ്യത്യസ്തതരമായിട്ടുള്ള ലൈറ്റ്നിങ് എഫക്ട്സ് വരുന്നുണ്ട്. ഫസ്റ്റ് നമ്മുടെ ഈ കളർ വീലാണ്. അതിങ്ങനെ പതുക്കെ കളേഴ്സ് ചേഞ്ച് ചെയ്ത് ഇങ്ങനെ കൊണ്ടിരിക്കും. ഫംഗ്ഷനിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സ്പീഡ് കൂടും. ഇപ്പോൾ കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് കളർ ചേഞ്ച് ചെയ്തു. ഒന്നുകൂടി നിൽക്കുമ്പോഴേക്കും കുറച്ചുകൂടി സ്പീഡപ്പായിട്ട് കളേഴ്സ് ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ അടുത്തത് ഫ്ലാഷ് കണ്ടോ, ഫ്ലാഷ് ലൈറ്റിൻ്റെ എഫക്ട്സ് ആണ്. നടുക്ക് കാണുന്ന ഈ ഫംഗ്ഷൻ ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യും. അപ്പോൾ കുറച്ചുകൂടി സ്പീഡപ്പായിട്ട് ഇങ്ങനെ ഫ്ലാഷ് അടിച്ചുകൊണ്ടിരിക്കും. ഒന്നുകൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറച്ചുകൂടി സ്പീഡാവും. അങ്ങനെ 3 ലെവലുണ്ട് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്. ഇതേപോലെ തന്നെ ഒത്തിരി കളർ എഫക്ട്സ് ഇതിൽ വരുന്നുണ്ട്. ബ്രോക്കൺ ബൾബ്, TV, ക്യാൻഡിൽ, ഫയർ വർക്ക്, പിന്നെ പോലീസ് കാറിൻ്റെ അതൊന്നും നോക്കിയാലോ. പോലീസ് ജീപ്പിൻ്റെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അതെവിടെയാണ്? ഇത് ക്യാൻഡിലാണ്. അടുത്തത് TV. ഇതാണ് പോലീസ് ജീപ്പിൻ്റെ മേലിരിക്കണ മറ്റേ ലൈറ്റില്ലേ, ഇത് അതിൻ്റെ ഒരു എഫക്ട്സ് ആണ് കേട്ടോ. ഫയർ ട്രക്കിൻ്റെ ഉണ്ട്, ആംബുലൻസിൻ്റെ ഉണ്ട്. ഈ പോലീസ് ജീപ്പിൻ്റെ ആംബുലൻസിൻ്റെ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നോക്കല്ലോ. ആംബുലൻസ് ഓക്കെ, ഇത് ആംബുലൻസിൻ്റെ എങ്ങനെ ഇരിക്കും. ഓക്കെ, ആ മ്യൂസിക്കിൽ ഇങ്ങനെ ഇടുമ്പോഴേക്കുമാണ് നമ്മൾ സംസാരിക്കുന്നതനുസരിച്ചിട്ട് ഇത് ലൈറ്റ് ഡിറ്റക്റ്റ് ചെയ്യും കണ്ടോ. ഇപ്പം നമ്മൾ സംസാരിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇത് ലൈറ്റ് ഇങ്ങനെ കൂളായിട്ട് നിൽക്കും. സംസാരിക്കുന്നതനുസരിച്ചിട്ട് ലൈറ്റ് ഡിറ്റക്ട് ചെയ്യേണ്ടിയിരിക്കും. ഓരോ കളേഴ്സ് ഇങ്ങനെ മാറി ഡിറ്റക്ട് ചെയ്യും. അത് ഈ പറയുന്ന പാർട്ടീസില്ലേ, DJ പാർട്ടീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കേൾക്കുന്ന മ്യൂസിക്കിനനുസരിച്ചിട്ട് ലൈറ്റ് ഇങ്ങനെ ഡിം ആയിക്കൊണ്ടിരിക്കും. നല്ലൊരു സംഭവമാണ്. ഇത്രയൊക്കെ ഉള്ളൂ ഇതിൻ്റെ മെയിൻ ഫംഗ്ഷൻ വരുന്നത്. നമുക്ക് ബാക്ക്ഗ്രൗണ്ടായിട്ടൊന്ന് യൂസ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. RGB ലൈറ്റ് വാങ്ങിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ പർച്ചേസിംഗ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ടാഗ് ചെയ്തേക്കാം. ഇത് ഇച്ചിരി കോസ്റ്റ്ലി ആണ്, പക്ഷേ ഇതിലൊരു 13-14 രൂപ റേഞ്ച് വരുന്നുണ്ട് ഈ ഒരു ലൈറ്റിന്. കുറച്ചുകൂടി ബഡ്ജറ്റ് കുറച്ചുള്ളൊരു ലൈറ്റാണ് നോക്കുന്നുണ്ടെങ്കിൽ TL30 TL60 ഉണ്ട്. TL30 ആയിരിക്കും കുറച്ചുകൂടി ഒരു 8,000-7,000 റുപ്പീസിന് നിങ്ങൾക്ക് TL30 കിട്ടും. അതും ഈ പറയുന്ന ഒരു എവിടെയെങ്കിലും ബാക്ക്ഗ്രൗണ്ടിലൊക്കെ വോളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്റ്റിക്ക് ചെയ്ത് വെക്കാനായിട്ടുള്ള ഓപ്ഷനൊക്കെ വരുന്നുണ്ട്. അത് ഇതുപോലെ തന്നെ ബെറ്റർ ഓപ്ഷൻ ആയിരിക്കും. നമുക്കിനി ഇത് ബാക്ക്ഗ്രൗണ്ടിലൊന്ന് പ്ലേസ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കാം. നിങ്ങളൊരു കോണ്ടന്റ് ക്രിയേറ്റർ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ RGB ലൈറ്റ്സ് നിങ്ങൾ നോക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ദിസ് ഈസ് വൺ ഓഫ് ദ ബെസ്റ്റ് ഓപ്ഷൻ.
ഇൻ ദ മാർക്കറ്റ്. ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ കൊടുക്കാം. ഞാനിത് പർച്ചേസ് ചെയ്തത് വീട്ടേഡേഴ്സാണ്, എറണാകുളത്തുള്ള വീട്ടേഡേഴ്സിനാണ്. ഇതൊക്കെയാണ് LC500ൻ്റെ സ്പെക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും പുതിയ വീഡിയോയുമായി കാണുന്നവരെ ബൈ.